എല്ലാവർക്കും ചില്ലവിത്സാരയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു സസ്പെൻസ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത്. സസ്പെൻസ് എന്ന് പറയുമ്പോൾ ഞാൻ നിങ്ങൾക്കൊരു സ്ഥലം ഇന്ന് കാണിച്ചിരുന്നു ഇന്നത്തെ വീഡിയോയ്ക്കകത്തില്ല. അപ്പോൾ നിങ്ങളത് ലാസ്റ്റ് കാണുക. കണ്ടു കഴിയുമ്പോഴത്തേക്ക് ഞാൻ അതിനൊരു ക്വസ്റ്റ്യൻ ചോദിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളതിൻ്റെ ആൻസർ കമൻറ്റ് ബോക്സിലിടുക. അപ്പോൾ അതിനകത്ത് നിന്ന് നമ്മൾ തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് നമ്മളൊരു സമ്മാനം കൊടുക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും വീഡിയോ ലാസ്റ്റ് വരെ കാണാൻ ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾക്കുള്ള ക്വസ്റ്റ്യനായിട്ട് ഞാൻ നേരിട്ട് എത്തിയിട്ടുണ്ട്. അപ്പോൾ ക്വസ്റ്റ്യൻ വേറെ ഒന്നുമല്ല, നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന വീഡിയോയിലെ സ്ഥലം ഏത് ജില്ലയിലാണ്, കേരളത്തിലെ ഏത് ജില്ലയിലെ സ്ഥലമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്? അപ്പോൾ നിങ്ങൾ ഈ ഗിവ് അവേയിലെ വിന്നറാവാൻ നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത് ഈ വീഡിയോ അറ്റ്ലീസ്റ്റ് 3 പേർക്ക് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ വന്ന് കമൻറ്റ് ഇടുക. അപ്പോൾ അതിൽ നിന്നായിരിക്കും നമ്മൾ ഇതിലെ ഭാഗ്യശാലിയെ തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ എത്രയും പെട്ടെന്ന് നല്ലൊരു വീഡിയോ വാച്ച് ചെയ്തിട്ട് കമൻറ്റ് ഇട്ടോളൂ.